ഹലോ ഹായ് നമസ്കാരം. ട്രാവലിംഗ് മലബാറിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും വളരെ ഹാർദവമായ സ്വാഗതം. അപ്പോൾ നമ്മളിപ്പം ഉള്ളത് അതിരാവിലത്തെ കുറച്ച് രാജസ്ഥാന്റെ വിഷ്വൽസ് ആണ്. നമ്മൾ രാജസ്ഥാൻ മാറിയിട്ടല്ലോ, രാജസ്ഥാനിൽ തന്നെ അല്ലേ. അപ്പൊ അതിരാവിലെ രാജസ്ഥാനെ കുറിച്ച് അടിപൊളി വിഷ്വൽസ് ആണ്. നമ്മുടെ വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ ഞെളിവിരി കൊണ്ട് ട്രൗസർ ഇട്ടിട്ടുണ്ടല്ലോ അല്ലേ? ഓക്കെ. ഞെളിവിരി കൊണ്ട് എനിക്ക് വരുന്ന മുണ്ടുടുത്ത് അല്ലേ, ഉടുത്ത മുണ്ടുടുത്ത് പുറത്ത് കിടന്ന് എനിക്ക് വരുന്ന നമ്മുടെ പരമോളിനെയാണ് കാണുന്നത്. അതുപോലെ തന്നെ ഷെയ്ക്കുണ്ട്, ഷെയ്ക്കാണ് ഇന്നലെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കുറുപ്പത്ത് ട്രാൻസ്പോർട്ട് നമ്മുടെ തൊട്ട് ഫ്രണ്ടിൽ ഇങ്ങനെ പോകുന്നുണ്ട്. നമ്മളിപ്പം അഹമ്മദാബാദിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വണ്ടി ഇന്നലെ നിങ്ങളോട് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾ ഇപ്പോഴും ഉള്ളത് രാജസ്ഥാനിൽ തന്നെയാണ്. ഉദയപൂരൊക്കെ കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവിടെയുള്ള ആ റോഡുകളുടെ കാഴ്ചകളും ഒക്കെ കാര്യങ്ങളും ഒക്കെ കാണിച്ചുകൊണ്ടാണ് നമ്മൾ ലോഡ് എടുക്കാൻ പോകുന്നതൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ ലൈവ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. സോറി, ലൈവ് എന്നായി പോയല്ലോ. നമ്മുടെ വീഡിയോ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം പുതിയതായിട്ട് കാണുന്നവരാണ് നമ്മുടെ ഈ ചെറിയ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് അമർത്തി വെക്കുക. അതുപോലെ തന്നെ ട്രാവലിംഗ് മലബാറി നമ്മുടെ ഫേസ്ബുക്ക് പേജാണ്, അതുകൂടെ ഒന്ന് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പൊ നമ്മള് കണ്ട സംഭവം എന്താണെന്നറിയോ? പോലീസുകാര് നടുക്ക് നിന്നിട്ട് പൈസ മേടിക്കുന്ന കേട്ടോ. നമ്മള് കാലിയാന്ന് പറഞ്ഞില്ല, നമുക്ക് ലോഡില്ലല്ലോ. അപ്പൊ കാലിയാന്ന് പറഞ്ഞിട്ട് അത് പിന്നെ അവര് ജീവിക്കാൻ വേണ്ടിയല്ലടാ. അപ്പൊ ഒത്തിരി കൊടുത്തോ? ഓക്കെ. അല്ല, ഞാൻ പറഞ്ഞറിയോ, പോലീസുകാരെ അല്ലേ, നമ്മള് കാലിയാന്ന് പറഞ്ഞോണ്ടല്ലേ പൂരി പോലെ ചുമ്മാ ഒരു നാണമില്ല, ചുമ്മാ വഴിയിൽ നിന്നങ്ങ് പിരിക്കുക. അത് ഒരു സീക്രട്ടാ, ഇറക്കുക. 50 രൂപ 20 രൂപ ഒക്കെ മതി ഇമാർക്ക്. എന്റെ 50 രൂപ തോട് വണ്ടിക്ക് 150-200 അല്ലേ? ചുമ്മാ അങ്ങ് മേടിക്കുക ഇവന്മാര്. എന്റെ പോന്നെ, ഇവനൊക്കെ ഇരുന്നാൽ എങ്ങനെ അല്ല ഒന്നുമില്ല. നമ്മൾ രാജസ്ഥാൻ ബോർഡറിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതാ രാജസ്ഥാനിൽ നിന്ന് കഴിയുന്ന നമ്മുടെ ബോർഡർ പാസ് ഔട്ട് ആവുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോ കാണുന്നത് കേട്ടോ. അങ്ങനെ വർണ്ണ മനോഹരമായ ഒരുപാട് കാഴ്ചകളും ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ ഒരുപാട് ലൈവുകളും തന്ന് രാജസ്ഥാൻ നമ്മളെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിരുന്നു. ഇതാണ് രാജസ്ഥാനിലോട്ട് നമ്മൾ ഇറങ്ങുമ്പോൾ ഉള്ളൊരു കവാടം കേട്ടോ. ഈ ഒരു ചെറിയൊരു കവാടമാണ് രാജസ്ഥാനിലെ തനതായ ആ ശൈലിയിലുള്ളൊരു കവാടം. അത് പിന്നിടുന്നതോടുകൂടി നമ്മൾ ഇതാ ഗുജറാത്തിലേക്ക് കടക്കുകയാണ്. അങ്ങനെ യെസ്, വെൽക്കം ടു ഗുജറാത്ത് എന്നൊരു ബോർഡൊക്കെ നമുക്ക് സൈഡിൽ കാണാം. പിന്നെ ഗുജറാത്തിലെ പിരിവ് കേന്ദ്രത്തിലേക്ക് സ്വാഗതം അല്ലേ. വണ്ടിയൊക്കെ മേടിക്കാമല്ലോ, ലോറിക്കാരുടെ കാശാണല്ലോ അല്ലേ? അതന്നെ, അവരെ ടയറിന്റെ പുതിയ പുതിയ വണ്ടികളും വാഷ് മേടിക്കാമല്ലോ. മൊത്തം ലോറിക്കാരുടെ കാശല്ലേ, പിന്നെ അവര് മേടിക്കുന്നതെന്താ? പുത്തൻ വണ്ടിയല്ലേ?
രാജസ്ഥാനിൽ തുടങ്ങിയ എപ്പിസോഡ് ഇതാ ഗുജറാത്തിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കട്ടോ. അപ്പം ധാബകളും കാര്യങ്ങളൊക്കെയാണ് ഇവിടെയും കാണാനുള്ളത്. പിന്നെ ബോർഡർ ആയതുകൊണ്ട് രാജസ്ഥാനിന്റെ ആ ഒരു അതേ ശൈലി തന്നെയാണ് കേട്ടോ ഇവിടെയും. കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോൾ അല്ലെ ഗുജറാത്തിന്റെ കാഴ്ചകളിലേക്ക് നമുക്ക് കടക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഇവിടെ രാജസ്ഥാനിന്റെ ഇവിടെ ബോർഡർ ലൈൻ ആയതുകൊണ്ട് അതേ ഒരു പ്രകൃതി തന്നെയാണ്, ഭൂപ്രകൃതി തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. നമ്മളിപ്പം അഹമ്മദാബാദിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വെയിലൊക്കെ ഉദിച്ചു വരും. സമയം ഇപ്പോൾ ഏകദേശം ഒരു 10 മണിയായിട്ടുണ്ട് കേട്ടോ. 10 മണിയായപ്പോൾ വെയിലൊക്കെ ഇങ്ങനെ പതിയെ ആക്റ്റീവായി വരുന്നുണ്ട്. ചൂട് തുടങ്ങിയിട്ടുണ്ട്. രാജസ്ഥാനിൽ അത്യാവശ്യം തണുപ്പായിരുന്നു. എങ്കിൽ ഗുജറാത്തിൽ വന്നപ്പോഴത്തേന് പതിയെ ചൂട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചൂട് തുടങ്ങി പെട്ടെന്ന് ക്ലൈമറ്റ് ചേഞ്ച് വരുന്നതിൻ്റെ ഒരു പ്രശ്നം എൻ്റെ ഒരു തൊണ്ടയിലും കാണാൻ തുടങ്ങി. ചെറിയൊരു തൊണ്ടയിലൊരു കരകരപ്പൊക്കെ തുടങ്ങി കേട്ടോ. നമ്മളിത് ഡീസൽ അടിക്കാനായിട്ട് കയറ്റിയേക്കും കേട്ടോ. നമ്മളിപ്പോൾ ഗുജറാത്തിലാണ്. രാജസ്ഥാനിലെക്കാട്ടി കുറച്ച് വിലക്കുറവുണ്ട് ഗുജറാത്തിൽ. അപ്പോൾ ഇവിടെ പെട്രോൾ 107 രൂപ കേട്ടോ. ഡീസലിന് എത്ര ഇപ്പോൾ അവിടെ തെളിയും. ഡീസലിന് എത്ര എന്നുള്ളത്. ഡീസലിനും 107 രൂപയോ. അപ്പോൾ നമ്മളിത് ഇവിടെ പമ്പിൽ നിൽക്കുക കേട്ടോ. നമ്മുടെ എറിയാടൻ കുഞ്ഞിനെ ചെറിയ ദാഹജലം കൊടുക്കാനായിട്ട് ഇങ്ങനെ പമ്പിൻ്റെ സൈഡിൽ നിൽക്കുക. ഷെയ്ക്കേ ഉറക്കത്തിൽ നിന്ന് എണ്ണിച്ച് നിൽക്കുക. പരമേ ഒരേ ഇത് തന്നെയാ. പരമോ പവറല്ലേ പൊളിയല്ലേ? ഡീസൽ അടിക്കാൻ നിൽക്കുക. അല്ല പിന്നെ ഇത് മുതലാളി ഇത് കാശിരുന്നു. ഷെയ്ക്കേ എന്തു ഷെയ്ക്കിന് വിഷമമുണ്ടോ? ഷെയ്ക്ക് പച്ചവെള്ളം ഇട്ട് ഓടിച്ച് വണ്ടി കണ്ടുപിടിക്കാൻ എന്നെ പൊളിയായിരുന്നു അല്ലേ? ഈ നമ്മുടെ മണ്ടൻ ചിന്തകളൊക്കെ നമുക്ക് മാത്രമേ പറ്റൂ. രാവിലെ ഒന്നും കഴിച്ചില്ല കേട്ടോ. അർജന്റായിട്ട് നമുക്ക് അഹമ്മദാബാദിൽ ചെല്ലണം. അതുകൊണ്ട് ബിസ്ക്കറ്റും ചിപ്സും വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. നമ്മുടെ ഗുജറാത്തിലെ ബസ്സുകളിലൊക്കെ കയറുന്ന ആൾക്കാരുടെ എണ്ണമാണ് കേട്ടോ. പണ്ട് എനിക്ക് തോന്നുന്നു ഇങ്ങനെയൊക്കെ കല്യാണത്തിനൊക്കെ പോകുമ്പോ ആൾക്കാർ അല്ലെ ജീപ്പയിലൊക്കെ കയറി പോകുന്ന കണ്ടിട്ടുണ്ട് അല്ലേ? അത് തന്നെ കല്യാണത്തിനൊക്കെ പോകുമ്പോ അല്ലെ മോളിൽ ഞാൻ നിന്ന് പോകുമ്പോ ഒരു പ്രത്യേക സുഖം. പക്ഷെ ഇവിടെ ഇപ്പോഴും അതുണ്ട് കേട്ടോ. ബസ്സിലാണ്, ഒരു ബസ്സിൽ കയറുന്ന ആൾക്കാരെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ബസ്സിന്റെ മോളിൽ വരെ ആൾക്കാരാട്ടോ. ഇതിപ്പോ ഇവിടെ നമ്മൾ പോരാൻ നേരത്തല്ലേ, രാവിലെ വരാൻ നേരത്ത് ഒരുപാട് കാണും. പിന്നെ ഇതുപോലെ ഒത്ത് നമുക്ക് നമ്മുടെ ഗിംബിലും മൊബൈലൊക്കെ ഓണമായി വന്നപ്പോഴത്തേന് കിട്ടിയൊരു ക്ലിപ്പാട്ടോ. ഇത് രസം കേട്ടോ അല്ലേ? എത്ര ആൾക്കാരല്ലേ? മോളിൽ നിന്ന് എത്ര ടിക്കറ്റ് അല്ലേ? പൊളി. മോളിൽ കണ്ടക്ടർ കാണുമോ? അതോ ചിലപ്പോ ഇറങ്ങി ഓടുവോ? ഉടക്കാൻ തോന്നുന്നു അല്ലേടാ? ബസ്സിന്റെ മോളിൽ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാ? നമ്മള് നേരെ വിളിച്ചാൽ മതി. ഇതിലേ കയറുമോ? ഇല്ല.
വഴിക്ക് മുതലാളി ക്ഷീണിതനായിട്ട് കിടന്ന് കൂർക്കം വലിച്ചുറങ്ങുകയാണ് കേട്ടോ. ചെറിയൊരു മാർക്കറ്റാണ് കേട്ടോ ഈ കാണുന്നത്, ചെറിയൊരു മാർക്കറ്റ്. ഗുജറാത്തിലെ സാമ്രാജ്യം. പോട്ടെ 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 പോട്ടെ. പടക്കം പടക്കം ഇഷ്ടം പോലെ. ദീപാവലിയുടെ ഞാൻ തോന്നലടാ. നമ്മൾ നേരെ അഞ്ചുവിൽ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അഞ്ചു ട്രാൻസ്പോർട്ടിൽ വന്നിട്ടുണ്ട്. അവിടെ കിടക്കുന്ന വണ്ടികളാട്ടോ. അപ്പോൾ ഈ സമയം ഇപ്പോൾ ഒരു 1 മണിയായിട്ടുണ്ട്. അഞ്ചു പാർക്കിങ് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഷോർ ലൈൻസ് ആണ് കിടക്കുന്നത്. നമ്മുടെ കഴിഞ്ഞ ട്രിപ്പിലുണ്ടായിരുന്ന നമ്മുടെ കണ്ണൻചേട്ടൻ്റെ വണ്ടി ഷോർ ലൈൻസ് ആണ് കിടക്കുന്നത്. ഇപ്പം ഞാൻ പൈകനെ കാണിക്കാം. ഭയങ്കര സംസാരത്തിലോട്ടോ ഇതേ ഇരിക്കുന്ന പൈക. കുടിച്ച ജാടയല്ലേ? ആണോ? സുഖാണോ? സുഖാണോ? ലോഡാക്കിട്ടോ? ഓക്കെ എന്നാ പോയിട്ടോ. പവർ ഷോർ ലൈൻസ് ലൈനിൽ കാണാം. പെട്ടെന്ന് ലോഡാക്കാൻ പ്രാർത്ഥിക്കും ഞങ്ങൾക്കും. ഓക്കെ. ഇതിനൂടെ ബിരിയാണി മേടിക്കാൻ വന്ന കേട്ടോ. നല്ല സൂപ്പർ ബിരിയാണി. പഴയ കടയാണ്. ഞാൻ ഇവിടുന്ന് ഒരു ലൈവ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ നമ്മൾ ഇപ്പോൾ ബിരിയാണി മേടിക്കാനായിട്ട് വന്ന കേട്ടോ. നമ്മളിവിടെയുള്ള നമ്മുടെ അഞ്ചുവിൻ്റെ അടുത്തുള്ളൊരു കടയില്ലേ, അവിടെ വന്ന. അപ്പം അന്ന് വന്നപ്പോൾ നല്ല ടേസ്റ്റ് ആയിരുന്നു ബിരിയാണി. സോ ഇപ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ബിരിയാണി കഴിച്ചു നോക്കട്ടെ. നമ്മൾ അവിടുന്ന് ബിരിയാണിയൊക്കെ മേടിച്ചോണ്ട് വന്നു. ഇനിയിപ്പോൾ ആ ബിരിയാണി കഴിക്കണം. സംഭവം എന്താണെന്ന് വെച്ചാൽ മൂഡ് പോയി. മിക്കവാറും ഇന്ന് ലോഡായില്ലെങ്കിൽ അല്ലേ പിന്നെ ഒരു 10 ദിവസം ഇവിടെ കിടക്കേണ്ട വരുമെന്നൊക്കെയാ പറയുന്നത്. ഇവിടെ എന്താ ഓഡിയോ കാര്യങ്ങളൊക്കെയാണ്. 10 ദിവസം നോക്കണ്ട. അതിനിപ്പോ പെട്ടെന്ന് തന്നെ ഇന്നാകണം എന്ന് അറിയാണ്ട് മുതലാളി അങ്ങോട്ട് പോയിട്ടുണ്ട് അല്ലെ. മുതലാളി തിരിച്ചു വരുമ്പോ അറിയാം. അതുവരെ വിശപ്പ് സഹിക്കാൻ പറ്റത്തില്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ അടിപൊളി ബിരിയാണി മേടിച്ചിട്ടുണ്ട്. അഹമ്മദാബാദ് ബിരിയാണി. ഇതിന്റെ ഒരു ലൈവ് നമ്മൾ ഓൾറെഡി നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ട്. ദേ ഇങ്ങോട്ട് നോക്ക്. അപ്പൊ പിന്നെ കഴിച്ചേക്കാന്ന് വെച്ചല്ലേ. അപ്പൊ എന്നാണ് പീസ് ഉണ്ടോടാ? പീസ് ഉണ്ടോ? പീസ് ഉണ്ട്. പിന്നെ അത് പെപ്സി മേടിച്ചു. എന്നാൽ പിന്നെ നമ്മൾ ഇനി അത് കഴിച്ചിട്ട് ഇവിടുന്ന് എന്നാ പറയുന്നതെന്ന് അറിഞ്ഞിട്ട് നമുക്ക് വൈകുന്നേരം വരാം. ഹലോ ചങ്കള്, സമയം ഇപ്പം 7 മണിയായിട്ടുണ്ട്. നമ്മുടെ വണ്ടിയെ തന്നെ ഇരിക്കുക. കാരണം എന്താന്ന് ചോദിച്ചാല് ഇപ്പം ഇന്ന് ലോഡായിട്ടില്ല. നമ്മുടെ അഞ്ചുവിന്റെ ഓഫീസിലാണ്. ഇന്ന് ലോഡായിട്ടില്ല. അപ്പൊ നാളെ നമുക്ക് ലോഡ് സെറ്റ് ആക്കി തരും അല്ലെ. നാളെ നമുക്ക് കാരണം നമ്മുടെ വണ്ടിയാണ്. നാളെ കയറ്റാൻ പോണം. അപ്പൊ നാളെ ലോഡ് സെറ്റായി. ഓ, അപ്പൊ നമ്മൾ ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു ദിവസം നമുക്ക് റെസ്റ്റ് എടുക്കാനുള്ള സമയം തന്നു. ഞാൻ മാക്സിമം കിടന്ന് ഉറക്കമായിരുന്നു. ഞാൻ കിടന്ന് ഉറങ്ങി, ഇവനും ഉറക്കമായിരുന്നു. അപ്പൊ അത് ഇപ്പൊ നമ്മള് വൈകുന്നേരത്തേനുള്ള ഫുഡ് ഇവിടെ വെച്ചോണ്ടിരിക്കട്ടെ. നമ്മുടെ വണ്ടിയുടെ ക്യാബിനിൽ തന്നെയാണ്. അപ്പൊ അതെ അവിടെ ഇവിടെ എല്ലാം പടക്കം പൊട്ടുന്ന സൗണ്ടുകളും ഒക്കെ കേൾക്കാം അല്ലേ. രസമാണല്ലേ. അപ്പൊ അതെ നമ്മളിങ്ങനെ ഇരിക്കുവാണ്. അപ്പൊ നമ്മുടെ ഇന്നാണ് വെക്കുന്നത് തെരണ്ടി. ഇന്ന് തെരണ്ടി വറുത്തതും പരിപ്പറി. ഇന്നലെ നമ്മള് ഹെവി ഫുഡായിരുന്നു. അതെ തന്നെ. ഇന്നലെ ഞങ്ങള് ബീഫൊക്കെ കൂട്ടി അടിച്ചു. അതുകൊണ്ട് ഇന്ന് ഞങ്ങൾ തെരണ്ടി വറുത്തതും പരിപ്പറിയും അച്ചാറും ഉണ്ട്. അച്ചാറും എല്ലാം കൂട്ടി ഒറ്റപ്പെടുത്തം പിടിക്കാൻ പോകണം. സമയം ഇപ്പം 7 മണി ആയതുകൊണ്ട് ഇനി ഒരു 8 മണിയൊക്കെ വേഗം. അതുപോലെ തന്നെ നമ്മളെ കാണാനായിട്ട് പങ്കജ് ഭായ് വന്നോണ്ടിരിപ്പുണ്ട്. ഏതാ നമ്മള് അഹമ്മദാബാദിൽ വരുമ്പം നമ്മളെ കാണാനായിട്ട് വരുന്നത്. നമ്മളെ കഴിഞ്ഞ പ്രാവശ്യം നല്ല സപ്പോർട്ട് ചെയ്ത പങ്കജ് ബ്രോ. അപ്പൊ പങ്കജ് ബച്ചാൻ ഇവിടെ വെള്ളത്തിന്റെ സപ്ലൈ ഞാൻ ഓൾറെഡി നമ്മുടെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പൊ പങ്കജ് ബ്രോ വരുന്നുണ്ട്. ഞാൻ നമ്മുടെ സ്റ്റീറിംഗിന്റെ അവിടെ ഇങ്ങനെ ഇരുന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ. നല്ല രസം കേട്ടോ. നമ്മൾ പറഞ്ഞു തീർന്നേ ഉള്ളൂ. നമ്മുടെ പങ്കജ് ബ്രോ വന്നിട്ടുണ്ട്. പങ്കജ് ബ്രോ നമ്മളെ തപ്പി അവിടെ വന്നു കേട്ടോ. നമ്മുടെ അഹമ്മദാബാദിൽ വന്ന ഉടനെ ഫുൾ സപ്പോർട്ടാ പുള്ളി കേട്ടോ. എന്താവശ്യം പറഞ്ഞാലും ഉടനെ അത് സെറ്റാക്കി തരും അല്ലടാ. പുള്ളി മനുഷ്യനാണ്. ഇവിടെ നമ്മുടെ വാട്ടറിന്റെ പരിപാടിയൊക്കെ പുള്ളിയാണ്. നമ്മുടെ എല്ലാ വണ്ടിക്കാരും വെള്ളത്തിന്റെ സപ്ലൈ ഒക്കെ ചെയ്യുന്നത്. അപ്പൊ ഇവരുടെ ക്യാൻ വാട്ടർ ആണ് നമ്മളെല്ലാരും മേടിക്കുന്ന കാര്യങ്ങൾ. അപ്പൊ കഴിഞ്ഞ നമ്മുടെ ഷോർ ലൈൻസിന്റെ എപ്പിസോഡ് തൊട്ട് നമ്മൾ പരിചയപ്പെട്ടതാണ്. അതുപോലെ തന്നെ വെള്ളോണ്ടിരിക്കുന്നു. നമ്മുടെ എല്ലാ ഇത് തൊട്ട് നമ്മുടെ കിച്ചൺ
പൈപ്പാണോ വെച്ചാൽ അത് ചോറോ ചോറായോ? कोलकाता जाए वापस आया इधर अच्छा है एक नंबर बारिश है फुल बारिश है हाँ അപ്പൊ ഇന്ന് പുള്ളിയോട് ഡെലിവറി ഇല്ലായിരുന്നു. അപ്പത്തേന് നമ്മള് വന്നു എന്ന് അറിഞ്ഞപ്പോത്തേന് പുള്ളി നമ്മുടെ ലൈവും കാര്യങ്ങളും എല്ലാം ഫേസ്ബുക്കിൽ കാണുന്നുണ്ട്. അപ്പൊ ഞാൻ വന്നു പറയുമ്പോ ഓടി വന്ന കേട്ടോ നോക്കണം. അങ്ങനെയാണ്. അപ്പം ഡിസംബറിൽ നമ്മുടെ നാട്ടിൽ വരുന്നുണ്ട്. അപ്പൊ എന്നോട് എയർപോർട്ടിൽ വരണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് നമ്മള്. അപ്പൊ നമ്മുടെ മറ്റൊരു കൂട്ടുകാരനോട് വന്നിട്ടുണ്ട്. നമ്മുടെ പങ്കജ് ബ്രോയുടെ ഫ്രണ്ട് ആണ്, ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ? അപ്പൊ നമുക്ക് रोशन ओ ऋतिक रोशन नेपाल है नेपाल बेस्ट नेपाल बेस्ट फ्रेंड है नेपाल में काठमांडू जनकपुर ഓക്കെ. നമുക്ക് അക്കുസേട്ടൻ കാഠ്മണ്ഡു മാത്രമേ അറിയത്തുള്ളൂ. ചിറ്റഗൺ അത്രയൊക്കെ അറിയത്തുള്ളൂ അല്ലെ? നമ്മുടെ ഉണ്ണിക്കുട്ടനും അക്കോസേട്ടൻ ഉണ്ണിക്കുട്ടൻ അങ്ങനെയൊക്കെ നമുക്ക് നേപ്പാൾ അറിയാം. നേരത്തെ ഞങ്ങളുടെ ലാലേട്ടൻ അവിടെ വന്നിട്ടുണ്ട് വീഡിയോ എടുക്കാൻ. അപ്പൊ സമയം ഇപ്പൊ ഒരു 8:30 ആയിട്ടുണ്ട്, രാത്രിയാണ്. ഇന്ന് നമുക്ക് ഇനിയിപ്പോ രാത്രി ആയിക്കാൻ നമ്മുടെ വീഡിയോ അധികം നീട്ടിക്കൊണ്ട് പോകുന്നില്ല. കാരണം എന്താ വെച്ചാല് എന്താ പറയാ, നമ്മൾ വെളിയിൽ നിന്നുള്ള കാഴ്ചകളൊന്നുമില്ല. ഫ്രണ്ടിൽ നോക്കി ഇതാണ് മതിലും ഇങ്ങനെയൊക്കെയുള്ള. വണ്ടി ഫുള്ള് ഒരു കിച്ചൺ തന്നെ ആക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഷെയ്ഖ് മോലാളി കുടിച്ച് കുട്ടപ്പനായിട്ട് വന്നിട്ടുണ്ട്. ഷെയ്ഖേ എന്നാണ്ട് എന്നാണ്ടെന്ന് വെച്ചാൽ ലോഡുണ്ടെന്ന് പറഞ്ഞിട്ട് ചാടിക്കെട്ടി വന്നാണ് പാട്ടെടുക്കാതെ ലോക്കൽ നാളത്തേക്ക് ലോഡായി അല്ലേ? അല്ല, നമുക്ക് അവിടെ നിന്ന് ശരിക്കും പറഞ്ഞാൽ ലോക്കൽ എടുത്ത് വരെ നിന്ന് കാലിയാക്കിയിട്ട് നാളത്തേക്ക് ലോഡാക്കിയാൽ മതിയായിരുന്നു അല്ലെ? പൈസ നഷ്ടം വരില്ലായിരുന്നു. 13,000 രൂപ ടീം പാവശേക്ക് എന്നാണല്ലോ അതിന് നല്ലൊരു നോക്കിയിട്ട് കാര്യമില്ല. കാരണം നമ്മ അത് റിസ്ക് എടുക്കാന്ന് ചിലപ്പോ ഇവിടെ 12 ദിവസം പെട്ടു. അതിലും ഭേദം ഉള്ളത് ചെറിയ ലാഭമാണെങ്കിലും എടുത്തിട്ട് നേരെ നാട്ടിൽ പോവാ. ഓടി നിക്കാൻ പറ്റും നോക്കാം. അതെ, ഇവിടെ ചുമക്കാൻ തുടങ്ങി കേട്ടോ. കാരണം എന്താ വെച്ചാൽ ചട്ടി ഗ്ലാസ് തുറന്നു നടക്കുക. ഇവൻ ചട്ടി വെച്ചിട്ട് ഇവിടെ മറ്റേ ഗ്ലാസ് അടഞ്ഞു നിക്കടാ. ഡോറിന്റെ ഗ്ലാസ് ഡോറിന്റെ കണ്ട, അതാണ് എയറില്ലാത്തത്. മഞ്ചൻ. അപ്പൊ അതെ, നമ്മളിപ്പോ മീൻ വറക്കാൻ പോകട്ടോ. മീനൂടെ വറുത്തിട്ട് ഞങ്ങൾ ചോറുണ്ട് കഴിഞ്ഞിട്ട് ഇന്ന് എനിക്ക് കിടന്നുറങ്ങും. അത് കഴിഞ്ഞിട്ട് നമ്മൾ കിടന്നുറങ്ങുന്നു. നാളെ രാവിലെ അല്ലേ? നാളെ രാവിലെ പവറേഷ് ആയിട്ട് ഞങ്ങൾ വന്ന് വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പം കത്തനുണ്ട് ഒരു ശല്യമല്ലോ ഇപ്പൊ. എന്നെ സമ്മതിക്കുന്നില്ലോ ഞാൻ എന്റെ വീഡിയോ നിർത്തിട്ട് ഷെയ്ക്കേ. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ കാണിച്ചു കൊടുത്തേ. അടിപൊളി അടിപൊളി സ്രാവ് ഇവിടെ ഞങ്ങളത് തള്ളിക്കോട്ടറ. സ്രാവിന്റെ പീസ് നല്ല പച്ച സ്രാവ് പൊരിക്കാൻ നിൽക്കണം. ചുമ്മാന്ന് തെരണ്ടിയാണ്. ഷെയ്ക്കും തള്ളിയതാ. ഷെയ്ക്ക് ചെറുതായിട്ടൊന്ന് തള്ളിയത്. നിങ്ങളെല്ലാം പറ്റിക്കാൻ ശ്രമിച്ചു. നമ്മളതിന്റെ കളതരൊന്ന് പറഞ്ഞത്. ആണോ? കൊമ്പൻ സ്രാവിനെ മേടിച്ചിട്ട് ഷെയ്ക്ക് അത്. അപ്പൊ നമ്മക്ക് മഴ നല്ലേ അതിന് പിടിച്ചു വിടൂന്ന് കരക്കൽ കൊണ്ടുവരുമ്പോ പിടിച്ചു വിട്ടുകളെ. അപ്പൊ എന്നാ പറഞ്ഞെന്ന് പറഞ്ഞാലും നാളെ നല്ല അടിപൊളി വീഡിയോ അല്ലെ? ലോഡ് കയറ്റാൻ പോകുന്ന വീഡിയോയും ഒക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും അല്ലെ? ലോഡ് കയറ്റാൻ വരുന്നു. ഞങ്ങള് തിരിച്ച് നമ്മുടെ നാട്ടിലോട്ടുള്ള ജേർണി. നാളെ ലോഡ് കിട്ടാൻ എല്ലാവരും പ്രാർത്ഥിക്കണം അല്ലെ? അപ്പൊ എത്രയും പെട്ടെന്ന് ലോഡൊക്കെ കിട്ടി ഞങ്ങൾ നാട്ടിൽ വരട്ടെ. അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ടായിരുന്നു നമ്മുടെ ഈ ചെറിയ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാണ്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട എന്നാ ചെയ്യേണ്ടത് അത് പറഞ്ഞു കൊടുക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ മണിമ 2 കൂട്ടുകൂട്ടുക. അത്രേ ഉള്ളൂ. അപ്പൊ മറ്റൊരു എപ്പിസോഡ് വീണ്ടും കാണാം. തെറിച്ച് പോട്ടെ മുകളിലോട്ട് വിട്ട് കൊടുക്കാൻ.